നമസ്തേ. വളരെ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട് ഇന്നത്തെ ഈ ഒരു സംഗതിക്ക് വന്നിരിക്കുന്നത്. ഈ പുത്തനത്താണിയിലെ CPA കോളേജിലെ മലയാള വിഭാഗം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അതിനെപ്പറ്റി ഒരുപാട് പറയണമെന്നുണ്ട്. ഇന്ത്യയിലെ 7 ക്ലാസിക്കൽ നൃത്തങ്ങളാണ്. അതിൽ ഞാൻ ചെയ്യുന്നത് കഥകളി, ഭരതനാട്യം, കുച്ചിപ്പുടിയൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ എൻ്റെ ഞാൻ ഈ ഇന്ത്യയിൽ നടന്നിട്ട് മുഴുവൻ എനിക്ക് കണ്ടുകിട്ടിയതും ഉപയോഗിച്ചതും എല്ലാം കഥകളി ഭാഷയിൽ കൂടെ. കഥകളിയിൽ 24 മുദ്രകളാണ്. കഥകളി ഭാഷയിൽ കൂടെ എൻ്റെ ഒരു ആവിഷ്കാരമായിട്ട് ചെയ്യുന്നു. അതിന് കാരണം ഞാൻ വളർന്നത് ആയുർവേദത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ എല്ലാ രോഗങ്ങൾക്കും തിക്തം, മഹാതിക്തം, ഗുരുതിക്തം കഷായങ്ങളും ഒക്കെയാണ് കൊടുക്കുക. അപ്പോൾ കഥകളി ഗുരുതിക്തം കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. തേൻ കൂട്ടിയാൽ മാത്രമേ അല്ലെങ്കിൽ ഛർദ്ദിക്കും എന്നാണ്. എന്നാൽ മതി, കഥകളി എന്ന് പറഞ്ഞത് വളരെ വലിയൊരു സാധനമാണ്. അത് പെട്ടെന്ന് ദഹിക്കാൻ മനസ്സിലാവാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനത് എന്താ വെച്ചാൽ കുറച്ചും കൂടി അതിലൊരു തേൻ കൂട്ടിയിട്ട് ഭരതം എന്ന പേരിലാണ് അവതരിപ്പിക്കുന്നത്. അങ്ങനെ കൃഷ്ണകഥ, ക്രിസ്തുകഥ, രാമകഥ എല്ലാം. പിന്നെ വിദ്യാഭ്യാസത്തിനെ പറ്റിയിട്ട്, ഇന്ന് പണ്ടത്തെ വിദ്യാഭ്യാസം രാജകുമാരന്മാർക്കായിരുന്നു ഈ മഹാഭാരത കാലഘട്ടത്തിൽ. ഇന്ന് മന്ത്രിമാരന്മാർക്കാണ്. നമ്മളെപ്പോലുള്ള കുട്ടികൾക്ക് ഒരു അഡ്മിഷൻ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പിന്നെ വാട്ടർ പൊല്യൂഷൻ, കാളിയമർദ്ദനം എടുത്തിട്ട് ഇന്നത്തെ വാട്ടർ പൊല്യൂഷൻ കൂടി കൂട്ടിയിട്ട് ചെയ്യും. അങ്ങനെ ഓരോന്ന് ചെയ്യണം. അപ്പോൾ ഭരതമാണ് ഞാൻ ചെയ്യുന്നത്. അതിലെങ്ങനെയാണെന്ന് വെച്ചാൽ, കഥകളി എന്ന് പറഞ്ഞാൽ പുവർ മാൻസ് റിച്ച് ആർട്ടാണ്. പാവപ്പെട്ടവൻ്റെ മഹത്തായ കലയാണ് കഥകളി. ഒരു കഥകളിക്കാരന് സ്വന്തമായ ഡ്രസ്സ് അല്ലെങ്കിൽ കോസ്റ്റ്യൂം ഉണ്ടാക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടാവില്ല. 1.5-2 ലക്ഷം ഉപ്പികയാണ് ഒരു കോസ്റ്റ്യൂമിന്. അപ്പോൾ നമുക്കത് കൊണ്ട് ഞങ്ങൾക്ക് ആർക്കും സ്വന്തമായിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ഒറ്റയ്ക്ക് നടക്കുന്നത് കൊണ്ട്, ഞാനൊരു സ്ഥാപനത്തിലും അല്ലാത്തത് കൊണ്ട് എനിക്ക് ഈ സാമ്പത്തിക സഹായം തീരെ കിട്ടിയിരുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇതിൽ കണ്ടെടുത്തതാണ് ഇങ്ങനത്തെ ഒരു വേഷവും ഈ കുറച്ചും കൂടി തേൻ കൂട്ടിയിട്ട് മനുഷ്യർക്ക് കൊടുക്കുന്നത്. ഇത് ജനങ്ങൾ മുഴുവൻ, ലോകം മുഴുവൻ ആസ്വദിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് കാണാൻ ഭാഗ്യം ഉണ്ടാവും, എനിക്ക് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാനും ഭാഗ്യം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് കൂടുതൽ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആവും. അത് അതിൻ്റെ ഒരു ചെറിയ വീഡിയോ പീസും കൂടി ഞാൻ ഇതിൽ നിങ്ങൾക്ക് തരുന്നുണ്ട്. കണ്ടു നോക്കൂ, ആസ്വദിച്ചു. Thank you.
തിരിച്ചു കൊണ്ടുവന്ന് ഇത് ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് സൗകര്യം ഒരുക്കി തന്ന നിങ്ങളെല്ലാവർക്കും എൻ്റെ എന്താ പറയുക അകൈതവമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഇന്നത്തെ ഈ അടച്ചിട്ട കാലഘട്ടത്തിൽ എന്താ പറയുക ഈ കൊറോണ ഈ മഹാമാരി കാലത്ത് നമ്മുടെ മനസ്സ് എല്ലാവരുടെയും വിദ്യാർത്ഥികളുടെ അധ്യാപകരുടെ എല്ലാവരുടെയും മനസ്സെല്ലാം വളരെ നിർജീവമായിരിക്കുകയാണ്. അതിലെ വിദ്യാർത്ഥികൾ കൂടുതൽ വരിക കൂടുതൽ ആസ്വദിക്കുക എങ്കിൽ നിങ്ങൾക്കും അതിനുള്ള ഒരു സന്ദർഭങ്ങൾ ഉണ്ടായിരിക്കും. ഈ ഇത് നിങ്ങളുടെ ഈ കഥകളി അരങ്ങിൽ ഒക്ടോബറിൽ ആഘോഷിക്കാൻ പോണ കഥകളി അരങ്ങിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. സാറ് ഈ ഒരു പകർന്നാട്ടം എന്ന് പറയുന്ന ആത്മകഥ എഴുതിയിട്ടുണ്ടല്ലോ, അപ്പം അതിലേക്ക് എഴുതാനിടയായ ഒരു ഒരു സാഹചര്യം ഒന്ന് പറയാൻ പറ്റും? അതെ, ഒന്ന് ഉത്സാഹേ ലഭതേ കാര്യം, ഉത്സാഹം ഉണ്ടായാൽ എല്ലാ കാര്യങ്ങളും സാധിക്കും തന്നെയാണ്. പിന്നെ കഠിനാധ്വാനം. ഞാൻ എൻ്റെ 9 വയസ്സിൽ മലപ്പുറം ജില്ലയിലെ ഏറ്റവും റിമോട്ട് വില്ലേജ് എന്നാണ്, കഥകളിയൊന്നും കേൾക്കാത്തൊരു വില്ലേജ് എന്നാണ് കോട്ടക്കിൽ വന്നത്. കോട്ടക്കിൽ വന്ന 9 വർഷം കഠിനാധ്വാനം ചെയ്ത് പഠിച്ച് പിന്നെ എനിക്ക് എന്തോ കല നമുക്ക് അനുഗ്രഹിക്കുക എന്നൊക്കെ പറയുന്നത് ഭാഗ്യം അനുഗ്രഹിക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇംഗ്ലീഷിലെ 26 അക്ഷരം പഠിക്കാത്ത എന്നെ, കഥകളിയുടെ 24 മുദ്ര മാത്രം കൈമുതലായിട്ടുള്ള എന്നെ ഓക്സ്ഫോർഡ് കാംബ്രിഡ്ജ് ഒക്കെ എന്ന ലോകത്തിലെ എല്ലാ വലിയ യൂണിവേഴ്സിറ്റികളും വിസിറ്റിംഗ് പ്രൊഫസറായിട്ടൊക്കെ വിളിച്ചു എന്നുള്ളത് ഇതിന് തെളിവാണ്. കഥകളി എന്ന കലയുടെ മഹത്വമാണ് അത്. അപ്പോൾ അത് ഞാൻ പഠിച്ചത് എങ്ങനെ അല്ലെങ്കിൽ ഞാൻ എന്തിനു വേണ്ടി പഠിച്ചു എല്ലാം ഞാനൊരു പുസ്തകം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേര് പകർന്നാട്ടം എന്നാണ്. അപ്പം അതിൽ എല്ലാം എഴുതിയിട്ടുണ്ട്. ഈ കുട്ടി എങ്ങനെ പഠിച്ചു, എങ്ങനെ വളർന്നു, എവിടെയൊക്കെ പോയില്ലോ, 10, 57, 58 രാജ്യങ്ങളിൽ ഞാൻ പോകാൻ സാധിച്ചിട്ടുണ്ട് ലോകത്തിൽ. അപ്പോൾ അതൊക്കെ എന്നെ ഈ കല കൊണ്ട് കല തന്ന സൗഭാഗ്യമാണ്, അല്ലെങ്കിൽ കഥകളി തന്ന സൗഭാഗ്യമാണ്, അല്ലെങ്കിൽ കോട്ടക്കിൽ തന്ന സൗഭാഗ്യമാണ്. അപ്പോൾ അതും കൊണ്ട് ഞാൻ പോയ സ്ഥലങ്ങളെ പറ്റിയിട്ട് അവിടുത്തെ എല്ലാ വിവരണങ്ങളും അവിടുത്തെ കലകളെ പറ്റിയിട്ട് ഈ ഒരു 10 വയസ്സായ കുട്ടി, വിദ്യാഭ്യാസം ഇല്ലാത്ത കുട്ടി, ഈ പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ ഈ ഔപചാരിക വിദ്യാഭ്യാസം, കഥകളി മഹത്തായ വിദ്യാഭ്യാസമാണ്. പക്ഷേ ഈ ഔപചാരിക കോളേജോ സ്കൂളോ വിദ്യാഭ്യാസം ഇല്ലാത്തൊരു കുട്ടി എങ്ങനെയാണ് ലോകം മുഴുവൻ സഞ്ചരിച്ചത്, ഒറ്റയ്ക്ക് ഭാഷ അറിയാണ്ട് ഈ അംഗ്യഭാഷ മാത്രം കയ്യിൽ വെച്ചിട്ട് ആ ഒരു, എന്നിട്ട് അവനെല്ലാം കഴിഞ്ഞ് 10, 45 കൊല്ലത്തിന് ശേഷം ആ കുട്ടി അവൻ്റെ സ്വന്തം മണ്ണിലേക്ക് തിരിച്ചു വരുന്ന കഥയാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അത് നല്ല അഭിപ്രായമാണ് ലോകത്തിൻ്റെ പല ഭാഗം, മലയാളി ലോകത്തിൽ മുഴുവനൊരു നല്ല അഭിപ്രായമാണ്. ധാരാളം പേര് വായിക്കുന്നുണ്ട്. അത് പറ്റുകയാണെങ്കിൽ നിങ്ങളൊക്കെ വായിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് പറയുക. മാതൃഭൂമി പബ്ലിഷിംഗ് ആണത്, പകർന്നാട്ടം എന്നാണ് പേര്. അത് വായിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടി എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കരുത്, വിദ്യ അർത്ഥിക്കുന്നവൻ എങ്ങനെയായിരിക്കണം, അപ്പോഴാണ് വിദ്യാർത്ഥിയാവുന്നത് ഒക്കെ അതിലുണ്ട്. അപ്പം അത് നിങ്ങളെല്ലാവരും വാങ്ങി വായിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു, മോഹിക്കുന്നു. ആ പുസ്തകം ഒന്ന് കാണിക്കാൻ പറ്റുമോ കുട്ടികൾക്ക്? ആ പുസ്തകത്തിൻ്റെ 2 വോള്യമാണ്. 1 വോള്യം ഇതാണ്, 2 ആദ്യത്തെ വോള്യം മുഴുവൻ ഈ കുട്ടിയുടെ പഠിത്തം, ആ കാലഘട്ടം, അവർ പോണ ഇത്, ലോകരാജ്യങ്ങളൊക്കെ. 2-ാമത്തത് അവനെങ്ങനെയാണ് ഈ വിദേശ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചത്. അപ്പോൾ വിദേശ വിദ്യാർത്ഥികളുടെ ഒരു തലം വേറെയാണ്, നമ്മുടെ കുട്ടികളുടെ മാതിരിയല്ല. അവിടുത്തെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയത് ഈ കുട്ടിയെ ചോദ്യങ്ങൾ ചോദിക്കാൻ അധ്യാപകർ തയ്യാറാക്കുകയാണ്. കുട്ടിയും ഒരു വിദ്യാർത്ഥിയും അധ്യാപികയും ഇല്ല, അധ്യാപകനുമായിട്ട് ആശയ സംവേദമാണ് അധികം. നമ്മളിവിടുത്തെ വെറും ലെക്ചർ ചെയ്ത് പോകുകയാണ്, ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോൾ ആ വിദ്യാഭ്യാസം, ഒരു 10-ാം തരം കഴിഞ്ഞിട്ടുള്ള വിദ്യാഭ്യാസം, അത് വളരെ നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളും. അപ്പോൾ അവർക്ക് ഇവിടെ പോയി ഒരു കുട്ടിയുടെ ഒരു ക്ലാസ് പോയിട്ട് കഥകളി ഡെമോൺസ്ട്രേഷൻ ചെയ്ത് ആ കുട്ടിക്ക് സംശയം ഉണ്ടോയെന്ന് ചോദിച്ചാൽ മലയാളി കുട്ടികൾ പറഞ്ഞു മിണ്ടില്ല. എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ കുട്ടികൾക്ക് മുഴുവൻ സംശയമാണ്. അപ്പോൾ അവർ ചോദ്യങ്ങളിങ്ങനെ ചോദിച്ചു നമ്മളെ, ചിലപ്പോൾ നമ്മളതിന് തയ്യാറായിട്ട് വേണം അവിടെ അവിടെ ഗുരുവായിട്ട് സമയം, കാരണം വെറും പുസ്തകം നോക്കി പഠിച്ചുകൊണ്ടൊന്നും ആയില്ല. നല്ല തറുണ്ടെങ്കിലേ അവിടെ ക്ലാസ് എടുക്കാൻ പറ്റും, കാരണം കുട്ടികൾ അത്ര ചോദ്യങ്ങൾ ചോദിക്കും. എന്താണെന്ന് വെച്ചാൽ മലയാളി കുട്ടികൾ ഒരിക്കലും ഇപ്പം ഞാൻ ഇവിടെ പലതരത്തും പോയിട്ടുണ്ട്,
ഒരു ചോദ്യവുമില്ല. അത് നമ്മൾ വളർത്തുന്നതിൻ്റെ ആയിരിക്കും. നമ്മളെ വീട്ടിലുകളും അരുത് അരുത് എന്നാണല്ലോ നമ്മൾ പഠിപ്പിക്കുക. ഒക്കെ അരുത് ഒരേ മുദ്രയാണ്, അരുത് എന്നുള്ളതും ആവാമെന്നുള്ളതും. ഒരു ഭരതനാട്യത്തിൽ ഇത് പതാകമാണ്, കഥകളി ഇത് വേറെ മുതൽ. അപ്പം അരുത് അരുതാണ് നമ്മൾ നമ്മളെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അവിടെ ആവാം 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 എന്നാണ്. അപ്പം ആ ഒരു വ്യത്യാസം വിദ്യാഭ്യാസത്തിൽ വളരെ ഉണ്ട്. വിദേശികളാണോ ഈ കലയോട് കൂടുതലായിട്ട് അഭിമുഖ്യം കാണിക്കുന്നത്, താല്പര്യം? ആഭിമുഖ്യം വിദേശിക്ക് അവർക്കൊരു പുതിയ സാധനം കാണുകയല്ലേ. ഒരു ആനയെ കണ്ടാൽ നമുക്കൊരു ആകർഷണത്തുണ്ടല്ലോ, അത്രയേ ഉള്ളൂ. മലയാളി തന്നെയാണ് ഇതിൻ്റെ അതോറിറ്റി, അല്ലെങ്കിൽ മലയാളികൾ തന്നെയാണ് ഇത് ആസ്വദിക്കുന്നത്. വേറെ മറ്റത് അവർക്ക് ഒരു എന്തൊക്കെയോ കണ്ടിട്ട് അതിൻ്റെ കല മനസ്സിലാക്കുകയാണ് അവർ. അപ്പോൾ അവർക്ക് ഭക്തി, നമുക്ക് ഇപ്പോൾ ഒരു സംഗീതം കൃഷ്ണാമൃതം വിളിച്ചാൽ നമ്മൾ ഭക്തിയായിട്ട് പോകും. അവർക്ക് ഭക്തിയല്ല, എന്തുകൊണ്ട് നിങ്ങളുടെ കണ്ണ് മുകളിലേക്ക് പോയി, എന്തുകൊണ്ട് കൈ ഇങ്ങനെ വെച്ചു, ഇങ്ങനത്തെ ചോദ്യങ്ങളാണ് അവർ. അവർ വളരെ ഗംഭീരമായിട്ട് മനസ്സിലാക്കി ആസ്വദിക്കുന്നുണ്ട്. പക്ഷെ മലയാളി തന്നെയാണ് അതിൻ്റെ, എത്രയധികം മണ്ണിലല്ലേ ജനിച്ച് വളർന്നിരിക്കുന്നത്. അപ്പോൾ അത് ഇവിടെ തന്നെയാണ് അതിൻ്റെ വേര്. പക്ഷെ അവർ വളരെയേറെ ആസ്വദിക്കുന്നുണ്ട്. അത് നമ്മുടെ കുട്ടികൾ ഒട്ടുമില്ലാത്ത, നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ ഒരു നാടകത്തിനെ ചോദിച്ചാൽ കാളിദാസനും കമലഹാസൻ്റെ ഒക്കെ പറഞ്ഞു, കമലഹാസനെ അവർക്കറിയാം, കാളിദാസനെ അറിയില്ല. അപ്പം നമ്മുടെ കുട്ടികളെ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ നമ്മുടേതായ അനവധി സംഭവങ്ങൾ ചേർക്കാനുണ്ട്. അത് കുറേ വീണ് പോയിട്ടുണ്ട്. അപ്പോൾ കുറേ കൂടി നമ്മൾ ഈ കലയാണ് മനുഷ്യനെ സംസ്കരിക്കാൻ പറ്റുള്ളൂ. അതല്ലേ സാംസ്കാരിക പര്യടനം എന്നൊക്കെ പറയാൻ കാരണം. സംസ്കാരം ഉണ്ടാവണമെന്നെങ്കിൽ കല പഠിക്കണം. അത് മനസ്സിനെ മനനം ചെയ്ത് മാറ്റിയെടുത്തോളും നമ്മൾ. ഇപ്പം എന്നെന്ന് ഒരാൾ വന്ന് അടിച്ചാൽ ഞാൻ തിരിച്ചടിക്കില്ല, എനിക്ക് തിരിച്ചടിക്കാൻ വയ്യ. പക്ഷെ എന്നെ അടിക്കില്ല എന്നുള്ളൊരു ബോധം എനിക്കുണ്ട്. അത് നമ്മളിലുള്ള കലയായിരിക്കണം, അല്ലെങ്കിൽ സംഗീതമോ സാഹിത്യമോ ഒക്കെ ആയിരിക്കണം. എനിക്ക് ഒരാളോട് ലഹള വിടാനൊന്നും വയ്യ. അപ്പോൾ പറ്റില്ല, അത് അങ്ങനെയാണ്. പക്ഷെ അത് എന്നോടാരും ലഹള വിടാൻ വരാറുമില്ല. അത് കലയുടെ ഒരു മഹത്തായ ഇതായിരിക്കും. കലയുള്ളവന് ഒരിക്കലും ഒരാളെ ദ്രോഹിക്കാൻ പറ്റില്ല, നന്നായിട്ട് പെരുമാറാനേ പറ്റും. അപ്പം ഇങ്ങനെയുള്ളൊരു അവസ്ഥയിൽ കലാകാരന്മാർ ഒരുപാട് പ്രയാസങ്ങൾ നേരിടുന്നുണ്ടല്ലോ ഈ ഒരു കൊറോണയൊക്കെ ആയപ്പോൾ. അപ്പോൾ കളി, വിദേശത്തുള്ള യാത്രകളൊക്കെ ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അത് പ്രൊഫഷനെ ബാധിച്ചിട്ടുണ്ടോ ശരിക്കും? തീർച്ചയായിട്ടും. കാരണം മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും തളരുക. 5 മാസമായി ഞാനൊരു പ്രോഗ്രാം ചെയ്തിട്ട്, ജനുവരി ഫെബ്രുവരിയിലെ 6-ാം തീയതി ഒരു പ്രോഗ്രാം ചെയ്തത്. പിന്നെ ഇതുവരെ മുഖത്തൊന്നും തേക്കേണ്ടി വന്നിട്ടില്ല, യാത്ര ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞങ്ങളൊക്കെ ഇങ്ങനെ ഓടി യാത്ര ചെയ്യുന്നവരും കിട്ടുന്ന സ്ഥലത്ത് എല്ലാ സ്ഥലത്തും, സ്കൂള്, കോളേജ്, എല്ലാ സ്ഥലത്തും പോയിട്ട് പെർഫോം ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അതില്ലാണ്ട് വരുമ്പോൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം തളർച്ച. എല്ലാ വിഷയത്തിലും നമ്മൾ കലയെ മാത്രമല്ല, ലോകം മുഴുവൻ. പക്ഷേ ഞങ്ങൾക്ക് വേറൊരു വഴിയില്ല, ഞങ്ങൾക്ക് വേറൊന്നും ചെയ്യാനും അറിയില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇത്. അപ്പോൾ അവർ വളരെ വളരെ മോശമാണ്, അവസ്ഥ വളരെ മോശമാണ്. ഇനിയൊരു ഈ പ്രതിസന്ധികളൊക്കെ മാറി നല്ലൊരു കാലം വരുമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതെ, തീർച്ചയായിട്ടും. അതിനാണല്ലോ നമ്മൾ ഈ കലയിൽ കൂടിയൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ പ്രാർത്ഥന നമുക്ക്, പ്രാർത്ഥനയും പ്രവൃത്തിയും, പ്രവൃത്തിയും വേണം, പ്രാർത്ഥന മാത്രം പോരാ, പ്രവൃത്തിയും കൂടി കഴിയാൽ അത് വളരെ നന്നാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. മാറും, ഇവരെ 4-5 മാസം കൊണ്ട് കഴിയുമ്പോഴേക്ക് നമ്മൾ നമ്മുടെ പൂർവ്വസ്ഥിതിയിലേക്ക് വരാൻ ശ്രമിക്കും. എന്തായാലും ഞങ്ങളെ CPA കോളേജിൻ്റെ മലയാള വിഭാഗത്തിലെ ഈ കഥകളി അരങ്ങിലെ ഉദ്ഘാടനത്തിന് വേണ്ടി സാറിൻ്റെ ഒരു സാന്നിധ്യം ഞങ്ങൾക്ക് വളരെ അനുഗ്രഹീതമായിട്ടുണ്ട്. കോളേജിൻ്റെ പേരിലും വിദ്യാർത്ഥികളെ ക്ലബിൻ്റെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. വിദ്യ അർത്ഥിക്കുന്നവൻ ആവണം വിദ്യാർത്ഥി. അപ്പോൾ എപ്പോഴും നമ്മൾ വിദ്യാർത്ഥിച്ചു കൊണ്ടിരിക്കണം, അപ്പോഴാണ് നമ്മൾ വളരുക. അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് ശരീരം മാത്രമേ വളരുള്ളൂ, നമ്മൾ വളരണമെങ്കിൽ. അപ്പോൾ വളരണമെങ്കിൽ വായിക്കുക, സംസർഗം ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങൾ വളരെ ഇതിലും. അവന് നിങ്ങളുടെ വിദ്യാർത്ഥികളെല്ലാം വേണ്ട മാതിരി പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക, പ്രയത്നിക്കുക.